വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണം പുനരാരംഭിക്കണം. ലോക തപാൽ ദിനത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തുകളുടെ പ്രവാഹം. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയാണ് പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ പിന്തുണയോടെയാണ് വേറിട്ട സമരം. 2018 പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട 140 കുടുംബങ്ങൾക്ക് വേണ്ടി വടക്കാഞ്ചേരി ചരൽപ്പറമ്പിൽ നിർമ്മാണം തുടങ്ങിയ ലൈഫ് മിഷൻ ഫ്ളാറ്റ് കെട്ടിടങ്ങൾ ഇന്ന് പൂർണ്ണമായും കാടുമൂടിയ നിലയിലാണ്. നിർമ്മാണം നിലച്ചിട്ട് 5 വർഷവും പിന്നിടുകയാണ്. പ്രദേശം വന്യജീവികളുടെയും സാമൂഹിക വിരുദ്ധരുടെയും താവളമായി മാറുകയും ചെയ്തു. ഫ്ളാറ്റിനെ ചൊല്ലി നടന്ന വിവാദ കൊടുങ്കാറ്റുകൾ എല്ലാം ഇപ്പോൾ നിർജ്ജീവമായ സ്ഥിതിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും വടക്കാഞ്ചേരിയിലെ പ്രധാന പ്രചരണ വിഷയങ്ങളിലൊന്നായിരുന്നു വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെട്ടാൽ 1 വർഷത്തിനകം ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നുപോലും വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് 3.5 വർഷത്തോളമായിട്ടും അധികാരത്തിലേറിയവർ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് വിഷയത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് ഈ തപാൽ ദിനത്തിൽ കത്തുകളയച്ച് ഓർമ്മപ്പെടുത്തൽ നടത്തിയതെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇന്ന് ലോക തപാൽ ദിനമാണ്. ഈ ദിവസത്തോടനുബന്ധിച്ച് പ്രധാന ദിവസത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി പണിനിലച്ച് കിടക്കുന്ന ഏതാണ്ട് ശവകുടീരമായി കിടക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൻ്റെ 140 ഉപഭോക്താക്കൾക്കും ആശുപത്രിയുടെയും പ്രവർത്തനം ഏറ്റവും വേഗം തീർക്കണമെന്നും ഉപഭോക്താക്കൾക്ക് അത് പങ്കിട്ട് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്ക് ജനനി പ്രസിഡന്റ് എന്ന നിലയിലും എൻ്റെ വ്യക്തിപരമായ നിലയിലും ഇവിടുത്തെ മറ്റ് വടക്കാഞ്ചേരിയിലെ പബ്ലിക് ഏതാണ്ട് 100 പേർ ചേർന്ന് കത്തുകൾ പോസ്റ്റ് കാർഡിൽ അയച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് മുഖ്യമന്ത്രി ഏറ്റവും വേഗം ഈ വിഷയത്തിൽ ഇടപെടുകയും ഇപ്പോൾ അതിന് തലനപറ്റി കിടക്കുകയാണ്. യാതൊരു വിധത്തിലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയോ ശ്രദ്ധിപ്പിക്കലോ ഇല്ലാത്ത ഈ അവസ്ഥ മാറ്റി ഈ ഭരണം അവസാനിക്കുന്നതിന് മുൻപേ ഇതെല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാവണമെന്ന് എല്ലാവരോടും ശക്തമായി ആവശ്യപ്പെട്ടുകൊള്ളുന്നു. അതിനുള്ള നടപടി ഉണ്ടാവണം. കൂടാതെ വടക്കാഞ്ചേരിയിലെ തെരുവുനായ ശല്യം അവസാനിപ്പിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് നേരത്തെ ഞാൻ കൊടുത്തിരുന്ന കത്തിന്റെ തുടർച്ചയായി വീണ്ടും ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ആയതും ഈ ലോക തപാൽ ദിനത്തിൽ കത്തായി അദ്ദേഹത്തിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വേഗം നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.